ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം നമ്മൾ നോക്കാൻ പോണ എൻ്റെ അടുത്ത് പുറത്തൊരു കുളമുണ്ട്. ആ കുളത്തിനെ കുറിച്ചാണ്. കണ്ടില്ലേ, പുറത്ത് ഞാൻ വെറുതെ ഒരു രസത്തിന് കുത്തിയതാണ് ഈ കുളം. മുയലിൽ വിരിച്ചിട്ട ഫ്ലെക്സൊക്കെ വെറുതെ കിടന്നപ്പോൾ അതൊക്കെ എടുത്ത് ചെയ്തതാണിത്. മീനുകളും ഉണ്ട് ഗൈസ് കുറേ. എന്താ ഇത് നമ്മളെ ബ്രീഡിങ് ഗപ്പീസൊന്നും അല്ല, എല്ലാം തോട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഗപ്പീസാണ്. കണ്ടില്ലേ, തോട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഗപ്പീസാണ് ഫുള്ളാ. കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 2 എണ്ണം ഡെഡായി. പിന്നെ സാധാരണ നമ്മൾക്ക് മേടിക്കാൻ കിട്ടുന്ന എൻ്റെ അടുത്തുള്ള ഗപ്പികൾക്ക് കൊടുക്കുന്ന ഫുഡ് തന്നെ കുറച്ചെടുത്തോളം ഈറ്റുങ്ങൾക്ക് ഇട്ട് കൊടുക്കും. പിന്നെ കണ്ടില്ലേ, എല്ലാം നല്ല ജയൻറ്റ് സൈസും ഉണ്ട്. എല്ലാവരും 3 ഇഞ്ചും 3.5 ഇഞ്ചൊക്കെ ഉള്ളതും ഉണ്ട്. പിന്നെ സാധാ ഗപ്പി സൈസ് ഉള്ളതുണ്ട്. പിന്നെ സോട്ടയിൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്. തോട്ടിൽ നിന്ന് കൊണ്ടുവന്ന സിംഗിൾ സോഡ ഉള്ളതുണ്ട്, ഡബിൾ സോഡ ഉള്ളതുണ്ട്. പലതരത്തിലുള്ള ഗപ്പീസും ഉണ്ട്. ഇല്ല, ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴത്തെ നമ്മൾ ചരൽ കല്ലിട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ ഓസ് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഞാൻ ഇതിനൊരു ഫ്ലെക്സ് ഇരിക്കുമ്പോൾ ഫ്ലെക്സ് വെള്ളത്തിൽ ചാടാതിരിക്കാനാണ്. പിന്നെ ഈ ഓസിൻ്റെ അടിയിൽ കൂടെ മീനൊക്കെ വന്നിരിക്കുന്നത് നല്ല രസമാണ് ഗൈസ്. വീട് ഗപ്പീസുണ്ട്. നമ്മൾ അടയ്ക്കാൻ മരത്തിൻ്റെ എന്തൊക്കെയോ വീഴുന്നുണ്ട് ഗൈസ്. നല്ല ഗപ്പികളാണ് ഗൈസ്. കണ്ടില്ലേ, ഞാനിത് ഫസ്റ്റ് ചെറുതായിരുന്നു, പിന്നെ വലുതാക്കി. ഇപ്പോൾ മഴ പെയ്ത പിന്നെയാണ് ഇത്രയും വലിയ ഇതാക്കിയത്. പിന്നെ ഇതിനകത്ത് കോഴിക്കാർപ്പിനെ മേടിച്ചു തരാൻ പ്ലാൻ ഉണ്ട്. പൈസ കുറച്ചുണ്ട്, കുറച്ച് പൈസ കിട്ടാനുള്ള വഴിയൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ ഈ ഉണക്കടക്കൊക്കെ പെറുക്കി വെച്ചിട്ട് അങ്ങനെ കൊടുത്തിട്ടാണ് ഇതൊക്കെ വാങ്ങണത് ഗൈസ്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ആ കടയിൽ ചെന്നിട്ട് ചോദിച്ചു നോക്കാം, ഇങ്ങനെ മോട്ടറും ഫിൽറ്ററും ഇല്ലാതെ ഇടാൻ പറ്റുമെന്ന്. മിക്കവാറും പറയണ മോട്ടറും ഫിൽറ്ററും വേണമെന്നാ. ഇല്ലെങ്കിൽ വേറെ തോട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് ഇടുകയൊക്കെ തന്നെ ചെയ്യണം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.